ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിഫോടെക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വണ്ടിയിൽ സബ് കയറ്റാൻ പോവാണ്. അപ്പൊ നേരെ വർക്ക്ഷോപ്പിൽ പോവാം. ഇതാണ് നമ്മുടെ വണ്ടി. നമ്മൾ ഏതാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ കണക്ഷൻ ചെയ്യാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സബിൻ്റെ ഇന്ന് കൊടുക്കുന്നത്, റൈറ്റും ലെഫ്റ്റും. ഇനി നമ്മൾ സപ്ലൈ കൊടുക്കുന്ന ഈ രണ്ട് വയറിലാണ്. ഇതിലൊന്ന് നെഗറ്റീവും ഒന്ന് പോസിറ്റീവും ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഗേജുള്ള ഒരു 6mm വയർ മിനിമം എങ്കിലും 6mm 4mm വയർ നമ്മൾ സബിന് വേണ്ടി യൂസ് ചെയ്യുക. കാരണം ഹൈ പവർ എടുക്കുന്നുണ്ട്, വയർ ഹീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ സബിൻ്റെ പെർഫെക്ഷൻ കുറയാനും ചാൻസ് ഉണ്ട്. അപ്പം നല്ല ഗേജുള്ള വയർ യൂസ് ചെയ്യുക. അപ്പം നമുക്ക് വയർ ചെയ്യാം. ഈ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി അപ്പം നമ്മൾ നമ്മുടെ വണ്ടിയുടെ ബോഡിയിൽ നിന്നുള്ളൊരു നെറ്റ് ഉരുവാണ്. ഈ നെറ്റിലേക്കാണ് നമ്മൾ സബിൻ്റെ നെഗറ്റീവ് കണക്ഷൻ കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു നെറ്റ് മതി, ജസ്റ്റ് നമുക്ക് നെഗറ്റീവ് കിട്ടിയാൽ മതി. രണ്ട് വയറും ഫ്രണ്ടിൽ നിന്ന് വലിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടാണ്. പിന്നെ വയർ നമുക്ക് നഷ്ടമാണ്. ഓൾറെഡി നെഗറ്റീവ് ബോഡിക്കകത്ത് കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും നെറ്റിൽ നിന്ന് നെഗറ്റീവ് എടുത്താൽ മതി, പോസിറ്റീവ് മാത്രം നമുക്ക് കൊണ്ടുപോയാൽ മതി. നമ്മൾ വയറിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞിട്ട് നമ്മൾ ഈ ബോട്ടിലേക്ക് ഫിക്സ് ചെയ്യാൻ പോവാണ്. പിന്നിൻ്റെ ഇടയ്ക്ക് ഫിക്സ് ചെയ്യാം. ഇതേപോലെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ച് റീകണക്ട് ചെയ്യാം. സ്പാൻഡർ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. നമ്മൾ നെറ്റിൽ നെഗറ്റീവ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് ഈ ഒരു പോസിറ്റീവ് നമുക്ക് സ്റ്റീരിയോയിലേക്ക് ഫ്രണ്ടിലേക്ക് പോകണം. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് 2 പോർട്ട് എടുക്കണം. നമ്മുടെ റൈറ്റും ലെഫ്റ്റും ഇന്ന് കൊടുക്കാൻ പാകത്തിന് സ്റ്റീരിയോയിലേക്ക് ഇതുപോലത്തെ ഒരു പിന്നെടുക്കാം. കണക്ട് ചെയ്യാൻ പറ്റുന്ന കൂട്ട് നമുക്ക് ഇതിനകത്തേക്ക് വയർ എടുക്കാം. അങ്ങനത്തെ 2 പിന്ന് വേണം. ഇതുപോലെ നമുക്ക് പിന്ന് സെറ്റ് ചെയ്യാം. പിന്നിൽ നമ്മൾ വയർ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഫിക്സ് ചെയ്യാം. ഇനി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് നമ്മൾ കുത്തി കൊടുക്കാം. നമുക്ക് ഈ ഇൻപുട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ പോസിറ്റീവ് കണക്ഷനും കൂടിയിട്ട് നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് ഇടാം. നമ്മുടെ കാലും തട്ടാത്ത രീതിയിൽ നമുക്ക് മാക്സിമം ഷീറ്റിൻ്റെ അടിയിൽ കൂടെ നമുക്ക് ഈ വയർ ഫിക്സ് ചെയ്യാൻ പറ്റും. നമ്മുടെ വയർ നമ്മൾ ഈ ഒരു ഷീറ്റിൻ്റെ അടിയിൽ കൂടെ എടുക്കാം. നീളം ഇച്ചിരി കുറവായതുകൊണ്ട് നമ്മൾ വേറൊരു വയർ കൂടി വെച്ചിട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ വയർ ജോയിൻറ്റ് ചെയ്യുക. ഇത് നന്നായിട്ട് ഇൻസ്റ്റലേഷൻ ചെയ്യുക. ഇതേപോലെ നമുക്ക് എല്ലാവരോടും ഒരുമിച്ച് നമുക്ക് ഷീറ്റിൻ്റെ അടിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് സ്റ്റീരിയോയിലേക്ക് എടുക്കാം. കണക്ഷൻ വന്നിട്ടുണ്ട്. ഒന്ന് പോസിറ്റീവ് സബിലേക്കുള്ള പോസിറ്റീവും പിന്നെ റൈറ്റും ലെഫ്റ്റും. അപ്പോൾ നമ്മളിത് ഈ ഒരു പോസിറ്റീവ് കണക്ഷൻ നമ്മൾ ഇതേപോലത്തെ ഒരു സ്വിച്ചിലേക്കാണ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വയർ നമ്മൾ ഈ സ്വിച്ചിലേക്ക് സോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. ഇതുപോലെ സോൾഡ് ചെയ്ത് വയ്ക്കുക.
സബ് ഏതാണ്ട് 10 ആംപിയർ കറണ്ട് എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ഇതുപോലൊരു സ്വിച്ച് വെച്ച് കൊടുത്തേക്കുന്നത്. നമ്മുടെ സ്റ്റീരിയോയിലേക്ക് കണക്ട് ചെയ്ത് നമ്മുടെ സ്റ്റീരിയോൻ്റെ വയറിന് അത്രയും ഗേജ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കത്തിപ്പോകും. അതുകൊണ്ടാണ് ഡയറക്റ്റ് നമ്മൾ ബാറ്ററിയിൽ നിന്ന് വരുന്ന സ്വിച്ചായിട്ട് നമ്മളിങ്ങനെ കണക്ട് ചെയ്തേക്കുന്നത്. നമുക്ക് സ്വിച്ചിൽ നിന്ന് വരുന്ന നമുക്ക് ആ വയർ നമുക്ക് ഡയറക്റ്റ് ബാറ്ററിയിലേക്ക് കൊടുക്കാം. എന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. കവർ ഇട്ടിട്ട് മൂടി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ സെറ്റിൽ ഔട്ട്പുട്ട് പിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണെന്ന് നോക്കിയിട്ട് നമുക്ക് ആ പിന്നിലേക്ക് നമ്മുടെ സബിലേക്കുള്ള കണക്ഷൻ കൊടുക്കാം. 4 പോർട്ട് വരുന്നുണ്ട്. 2 ഫ്രണ്ടിലേക്കും 2 ബാക്കിലേക്കുമാണ്. അതായത് 2 റിയറും 2 ലെഫ്റ്റ് റൈറ്റുമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ ലെഫ്റ്റ് റൈറ്റിലാണ് നമ്മൾ പിന്ന് 2 എടുക്കുന്നത്, റിയർ എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ സെറ്റ് കയറ്റിയിട്ട് പഴയ രീതിയിൽ തന്നെ നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കുക. പെൻ ഡ്രൈവ് ഇല്ല, അപ്പോൾ നമ്മളൊരു തൽക്കാലം ഒരു ഓക്സ് കുത്തിയിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ സബ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ കൊറോണ ഒക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലം ക്വാറന്റൈനിലൊക്കെയാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മാസ്ക് ഒക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി വ്യൂവേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സബിൻ്റെ, അതായത് ഒറ്റ ബോർഡ് വെച്ചുള്ള ഈ ഒരു സബിൻ്റെ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. മാക്സിമം ലോ കോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ് ഓഫറാണത്. ഏതാണ്ട് 4650 രൂപ നമുക്ക് ഇന്ന് ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഞാനൊരു ട്രിപ്പ് കൊണ്ടുവരാം.